പ്രിയരെ, സീറോ മലബാർ സഭയിലെ ആരാധനാക്രമ തർക്കം വിശ്വാസത്തിന്റെ തരുമ്പ് പോലുമില്ലാത്ത വെറും രാഷ്ട്രീയ വിഷയം മാത്രമായി തരംതാഴുകയാണ്. അവകാശങ്ങൾക്ക് വേണ്ടി പോരാടുന്ന ഒരു വിശ്വാസ ജനതയെ അടിച്ചമർത്താൻ ശ്രമിക്കുന്ന മേലാളവർഗ മെത്രാന്മാരുടെ ആജ്ഞകൾക്ക് കീഴടങ്ങുന്ന ഒരു തൊഴിലാളി വർഗ രാഷ്ട്രീയ കക്ഷിയാണ് ഇന്ന് നമ്മെ ഭരിക്കുന്നത്. ബിഷപ്പുമാരെ പ്രീതിപ്പെടുത്താൻ മത്സരിക്കുന്ന ഇത്തരം രാഷ്ട്രീയ പാർട്ടികൾ അവർക്ക് അരപ്പട്ട കെട്ടിക്കൊടുക്കാനുള്ള തത്രപ്പാടിലാണ്. ബിഷപ്പുമാരാകട്ടെ ഈ രാഷ്ട്രീയക്കാരുടെ, പ്രത്യേകിച്ച് സർക്കാരിന്റെ പിൻബലത്തിൽ അധികാരവും ആധിപത്യവും ഉറപ്പിക്കാനുള്ള വ്യഗ്രതയിലുമാണ്. വിശ്വാസികളും വൈദികരും ഈ സഭയിൽ ആരുമല്ലെന്ന് ഉറപ്പിക്കാനും ഈ സഭയുടെ സ്വത്തുക്കളുടെയും സമ്പത്തിന്റെയും അധികാരം തങ്ങൾക്കാണെന്ന് ഉറപ്പിക്കാനും അവർക്ക്, ഈ ബിഷപ്പുമാർക്ക് ഈ സർക്കാരിന്റെ സഹായം വേണം. ഒരു വിദേശ ഡെലിഗേറ്റിന് മറ്റൊരു രാജ്യത്തെ തർക്കസ്ഥലത്ത്, ഡിസ്പ്യൂട്ടഡ് ലാൻഡിൽ പ്രവേശിക്കാൻ അനുവാദമില്ല. ഇന്ത്യയിലെ വിസാ നിയമങ്ങൾ അതിനെതിരാണ്, അതിനനുവദിക്കുന്നില്ല. സിറിൽ വാസലിന് ഇക്കാര്യം പറഞ്ഞാൽ മനസ്സിലാകും, അങ്ങേക്ക് വ്യക്തിപരമായ സംരക്ഷണം തരാൻ ഞങ്ങൾ തയ്യാറാണ്, എന്നാൽ തർക്കസ്ഥലത്ത് കയറാൻ ശ്രമിക്കരുത് എന്ന് പോലീസ് പറഞ്ഞാൽ അവിടെ തീരുന്ന പ്രശ്നമേ ഉള്ളൂ. എന്നാൽ കേരളത്തിൽ മാത്രം അങ്ങനെയല്ല. ഇന്ത്യയുടെ ഒരു നയതന്ത്ര പ്രതിനിധിക്കും മറ്റൊരു രാജ്യത്തും അവിടുത്തെ തർക്കസ്ഥലത്ത് പ്രവേശിക്കാനാവില്ല, ആ രാജ്യം അത് സമ്മതിക്കില്ല. പക്ഷെ കേരളത്തിൽ ബിഷപ്പുമാർ വിചാരിച്ചാൽ എന്തും നടക്കും. മന്ത്രിമാർ പഞ്ചപുച്ഛമടക്കി അനുസരിക്കും, നിയമവിരുദ്ധമായ സംരക്ഷണം നൽകും, പോലീസ് സേന കാവൽ നൽകും. ഇതേ പ്രതിനിധിയെ നിങ്ങൾക്ക് മണിപ്പൂരിലെ തർക്കസ്ഥലത്ത് കയറ്റാനാകുമോ? ഇല്ല എന്ന് നമുക്കറിയാം. ബസിലിക്കയുടെ പിൻവാതിൽ പൊളിച്ചാണ് പോലീസ് വാസലിന് സംരക്ഷണം ഒരുക്കിയത്. ഒരു ഹൈന്ദവ ദേവാലയത്തിൽ ഇത് സാധ്യമാകുമോ? ഒരു മുസ്ലിം ദേവാലയത്തിലാണെങ്കിൽ പോലീസ് ഇങ്ങനെ ചെയ്യുമോ? 300 പോലീസുകാർ, ഒരു ബറ്റാലിയൻ റാപ്പിഡ് ആക്ഷൻ ഫോഴ്സ്, ആകെ ജഗമുഖയായിരുന്നു. എന്നിട്ടും വിശ്വാസികൾ ആവേശത്തിൽ മുദ്രാവാക്യങ്ങൾ വിളിച്ചു. കർക്കശമായി പോലീസിനെ ചോദ്യം ചെയ്തു. എന്നിട്ട് നിങ്ങൾ അതിക്രമിച്ചു കയറിയത് കൊണ്ട് മാത്രം ഇനി ഒരു സെറ്റിൽമെന്റ് വേണ്ടെന്ന് ഞങ്ങൾ തീരുമാനിക്കാം. നിങ്ങൾ ആരാണ് അതിക്രമിച്ചു കയറാൻ? അവർ കുപ്പികൾ വലിച്ചെറിഞ്ഞു, അവരുടെ രോഷം പ്രകടിപ്പിച്ചു. കേരളം ഭരിക്കുന്ന സർക്കാർ ഒന്നോർക്കണം, നിങ്ങൾ ചവിട്ടിക്കയറിയത് ബസിലിക്കയുടെ അങ്കണത്തിലേക്കല്ല, ഈ അതിരൂപതയിലെ വിശ്വാസികളുടെ നെഞ്ചത്തേക്കാണ്. അത് നിശ്ചലമാക്കിയത് ആ വിശ്വാസികളുടെ ഹൃദയമിടിപ്പുകളാണ്. പോലീസിന്റെ നാടകം ഇതായിരുന്നെങ്കിൽ വാസലിന്റേത് ഇതിലും വലിയ നാടകമായിരുന്നു. കുർബാന എഴുന്നള്ളിച്ച് അരുളിക്കയുമായാണ് വാസൽ വന്നത്. അരുളിക്ക് ആയുധമാക്കി വാസിൽ കളിക്കളം സ്വന്തമാക്കാൻ ശ്രമിച്ചത് വിശ്വാസികളുടെ ആത്മരോഷം വർദ്ധിപ്പിച്ചു. അവർ കുപ്പികൾ പെറുക്കി അദ്ദേഹത്തെ എറിഞ്ഞു. ഇക്കാലം അത്രയും അക്രമാസക്തരാകാതെ തടഞ്ഞു നിർത്തിയ ജനക്കൂട്ടത്തോട് ഒന്നും പറയാനാകാതെ അൽമായ നേതൃത്വം കുഴങ്ങി. അത് വല്ലാത്തൊരു അന്തരീക്ഷമായിരുന്നു. ഒരു കണക്കിന് പോലീസ് സംരക്ഷണം ഒരുക്കിയത് നന്നായി, അല്ലായിരുന്നെങ്കിൽ എന്ത് സംഭവിക്കുമായിരുന്നുവെന്ന് പറയാനാവില്ല. ബിഷപ്പുമാർ രാഷ്ട്രീയമാണ് കളിക്കുന്നതെങ്കിൽ ഞങ്ങൾ അൽമായരും അതിന് തയ്യാറാണ്. ഞങ്ങൾ രാഷ്ട്രീയക്കാരല്ല, എന്നാൽ ഞങ്ങൾക്കും രാഷ്ട്രീയം കളിക്കാൻ അറിയാം, അത് മറക്കരുത്. ബിഷപ്പുമാരെ സംരക്ഷിക്കുന്ന രാഷ്ട്രീയ കക്ഷികളെ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിശ്വാസികൾ പൂർണ്ണമായും ബഹിഷ്കരിച്ചിരുന്നു. ഞങ്ങൾ വിശ്വാസികൾ പോരാടുന്നത് ഞങ്ങളുടെ അവകാശങ്ങൾക്ക് വേണ്ടിയാണ്, അത് ഞങ്ങളുടെ അസ്തിത്വത്തിന് വേണ്ടിയാണ്. അതാകട്ടെ, ഞങ്ങളുടെ സഭയുടെ നിയമങ്ങളും ഇന്ത്യയുടെ ഭരണഘടനയും ഞങ്ങൾക്ക് അനുവദിച്ചു തരുന്നതാണ്. അവകാശ സംരക്ഷണ സമരങ്ങൾക്ക് നേതൃത്വം നൽകിയ ചുവന്ന പാർട്ടികൾ ബിഷപ്പുമാരുടെ ചുവന്ന അരപ്പട്ടകൾക്കുള്ളിൽ ഒതുങ്ങുന്നത് ലജ്ജാകരമാണ്. ഈ സമരം ഇപ്പോൾ വെറും കുർബാനയ്ക്ക് വേണ്ടിയുള്ള സമരം മാത്രമല്ല,
നമ്മൾ വിശ്വാസികളുടെ നിലനിൽപ്പിന് വേണ്ടിയുള്ള സമരമാണ്, ക്രിസ്തു ജയിക്കുന്നതിന് വേണ്ടിയുള്ള സമരമാണ്, ക്രിസ്തുമാർഗം പുലരുന്നതിന് വേണ്ടിയുള്ള സമരമാണ്. അത് പ്രവാചക ധീരതയോടെ നമ്മൾ ഏറ്റെടുക്കേണ്ടതാണ്. മെത്രാന്മാർ എന്ന മേലാള വർഗവും വിശ്വാസികൾ എന്ന കീഴാള വർഗവും തമ്മിലുള്ള അവകാശ പോരാട്ടമാണിത്. അതിനാൽ തന്നെ നമ്മൾ ഒറ്റയ്ക്കല്ല, ഒറ്റക്കെട്ടാം. നന്ദി.